പ്രൈസ് ദി ലോർഡ്. മോർണിംഗ് മന്നയിലേക്ക് വീണ്ടും നിങ്ങളെ ഓരോരുത്തരെയും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. అందరికీ ప్రైజ్ లార్డ్. మార్నింగ్ మన్నాలోకి మిమ్మల్ని అందరినీ తిరిగి స్వాగతం చేస్తున్నాము. ഈ പകലിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്ന ഒരു പ്രവചന ശബ്ദം ഇതാണ്. ఈ యొక్క ఉదయకాల సమయంలో పరిశుద్ధాత్మ పూర్వకంగా మీ అందరితో చెప్తున్న ఒక ప్రవచన శబ్దం ఏంటంటే, നിങ്ങളുടെ ചിന്തകൾക്കപ്പുറത്ത് ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. మీ యొక్క ఆలోచనల కంటే ఉన్నతంగా దేవుడు మీ కొరకు ప్రవర్తిస్తాడు. ആമേൻ. അതേ പ്രിയമുള്ളവരെ, നിങ്ങൾ ആരാധിക്കുന്ന, നിങ്ങൾ സേവിക്കുന്ന ദൈവം നിങ്ങളുടെ ചിന്തകൾക്ക് അപ്പുറത്ത് പ്രവർത്തിക്കുന്ന ദൈവമാണ്. అదే ప్రియ దేవుని బిడ్డలారా, మీరు ఆరాధిస్తున్నా, మీరు స్తుతిస్తున్నా ఆ యొక్క దేవుడు మీ యొక్క ఆలోచనల కంటే ఉన్నతంగా ప్రవర్తించేవాడై ఉన్నాడు. ഉൽപ്പത്തി പുസ്തകം 21 അധ്യായം അതിന്റെ 14 വാക്യം വായിക്കുമ്പോൾ, ఆది కాండము 21వ అధ్యాయము వాటి యొక్క 14వ వచనం మనం చదివినట్టయితే, അബ്രഹാം അതികാലത്ത് എഴുന്നേറ്റ് അപ്പവും ഒരു തുരുത്തി വെള്ളവും എടുത്ത് ഹാഗാറിന്റെ തോളിൽ വെച്ച് കുട്ടിയെയും കൊടുത്ത് അവളെ അയച്ചു. അവൾ പുറപ്പെട്ടു പോയി ബർഷേബ മരുഭൂമിയിൽ ഉഴന്നു നടന്നു. అబ్రహాము తెల్లవారినప్పుడు లేచి ఆహారమును నీళ్ళ తిత్తిని తీసుకొని ఆ పిల్లవానితో కూడా హాగరునకు అప్పగించి ఆమె భుజము మీద వాటిని పెట్టి ఆమెను పంపివేసెను. ఆమె వెళ్లి బెర్షెబ అరణ్యములో ఇటు అటు తిరుగుచుండెను. ആമേൻ. പ്രൈസ് ദി ലോർഡ്. അബ്രഹാമിന്റെ ഭവനത്തിൽ നിന്ന് ഹാഗാറിനെയും ഇസ്മായേലിനെയും പറഞ്ഞു വിടുകയാണ്. అబ్రహాం యొక్క గృహం నుంచి ఆ యొక్క హాగరును ఇంకా ఇష్మాయేలును పంపించి వేస్తున్నాడు. ആമേൻ. 15-16 വാക്യങ്ങൾ വായിക്കുമ്പോൾ, 15-16 వచనాలు మనం చదివినట్టయితే, അബ്രഹാം കൊടുത്തയച്ച തുരുത്തിയിലെ വെള്ളം ചെലവായ ശേഷം അവൻ കുട്ടിയെ ഒരു കുറുകാട്ടിൽ തണലിലിട്ടു. ఆ యొక్క తుత్తిలోని నీళ్లు అయిపోయిన తర్వాత ఆమె యొక్క పొద్దు క్రింద ఆ చిన్నవాన్ని పడవేసి, അവൾ പോയി അതിനെതിരെ ഒരു അമ്പിൻപാട് ദൂരത്തിരുന്നു. കുട്ടിയുടെ മരണം എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞ് എതിരെ ഇരുന്ന് ఉరక్కె కరഞ്ഞు. ఆమె ఆ యొక్క హాగర్ ఏం చేసిందంటే, కొంచెం దూరం వెళ్ళి ఈ పిల్లవాని చావు నేను చూడలేను అనుకొని వేత దూరం వెళ్ళి అతనికి ఎదురుగా కూర్చుండెను. പ്രൈസ് ദി ലോർഡ്. അവൾ വിചാരിക്കുകയാണ്, ഞാൻ നിൽക്കുന്ന ഇടം മരുഭൂമിയാണ്, ഒരു തുള്ളി വെള്ളം കിട്ടുവാൻ ഇനി സാധ്യതയില്ല, എൻ്റെ കുഞ്ഞിന്റെ മരണം ഉറപ്പാണ് എന്ന് പറഞ്ഞ് അവൾ നിലവിളിക്കുകയാണ്. హాగరు ఇంకా నేను ఉంటుంది ఇప్పుడు ఎడారిలో, నాకు ఇక్కడ ఒక తుత్తి నీళ్లు దొరకవు, ఎటువంటి ఛాన్స్ లేదు అని ఇంకా నా బిడ్డ చావే ఖాయం అనుకొని తను ఎంతగానో మొరపెడుతుంది. ആമേൻ. പ്രൈസ് ദി ലോർഡ്. ഇന്ന് പകൽക്കാലം ഞങ്ങളെ കേൾക്കുന്നവരാരെങ്കിലും, കർത്താവേ ഞാൻ തീരാൻ പോകുകയാണ്, ഞാനൊരു സാധ്യതയും കാണുന്നില്ല, എൻ്റെ മുമ്പിൽ ഒരു വഴികളും ഞാൻ കാണുന്നില്ല, ഞാൻ കടന്നു പോകുന്ന സാഹചര്യം നോക്കിയാൽ എൻ്റെ മുമ്പിൽ ഒരു വഴിക്കുമുള്ള സാധ്യതകളൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുന്ന ഒരു വ്യക്തി ജീവിതമാണോ നിങ്ങൾ? దేవా, నేను ఇంకా నశింపబోతున్నాను, నా ముందు ఏ ఒక్క పరిస్థితి కూడా అనుకూలమైన పరిస్థితి కనిపించట్లేదు, నేను ఎంతో కష్టమైన పరిస్థితులు గుండా వెళ్తున్నాను ప్రభు అని వేదన పడుతున్న వ్యక్తి జీవితమా మీది? നിങ്ങൾ പറയുകയാണ്, എൻ്റെ മുമ്പിൽ ഇനി ഒരു വഴിയുമില്ല. ఇంకా మీరు చెప్తున్నారేమో, నా ముందు ఇంక ఏ దారి కూడా లేదు, ഒരു സാധ്യതയും ഞാൻ കാണുന്നില്ല, ఒక్క పరిస్థితి కూడా నాకు అనుకూలంగా പക്ഷേ ഇന്ന് లేదనుకుంటున్నారా? പകൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുകയാണ്, కానీ ఈ యొక్క ఉదయకాల సమయంలో పరిశుద్ధాత్మ మీతో చెప్తున్నాడు, നിങ്ങളുടെ ദൈവം നിങ്ങളുടെ ചിന്തകൾക്കപ്പുറത്ത് പ്രവർത്തിക്കുന്ന ഒരു ദൈവമാണ്. మీ దేవుడు మీ యొక్క ఆలోచనల కంటే ఉన్నతంగా ప్రవర్తించేవాడై ఉన్నాడు. സഹോദര സഹോദരി, ഇന്ന് പകൽക്കാലം നിങ്ങൾ വിശ്വസിക്കുക. ప్రియ సహోదరుడు సహోదరులారా, మీరు వినండి, ఈ రోజు നിന്റെ അവസ്ഥ എത്ര വലിയ പ്രതികൂലത്തിലൂടെ കടന്നു പോകുന്ന അനുഭവമാണ് നിനക്കുണ്ടെങ്കിലും, మీ యొక్క పరిస్థితి ఎంత కష్టంగా, ఎంతో విరుద్ధమైన పరిస్థితుల గుండా మీరు వెళ్తున్నా గానీ, അവൻ എത്ര വലുതാണെങ്കിലും, మీ యొక్క సమస్య ఎంత పెద్దదైనా അവൻ గానీ, ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുകയാണ്, ఈ యొక్క ఉదయకాల సమయంలో పరిశుద్ధాత్మ మీతో చెప్తున్నాడు, നിങ്ങളുടെ ദൈవం ചിന്തകൾക്കപ്പുറത്ത് പ്രവർത്തിക്കുന്ന ദൈവമാണ്. మీ దేవుడు మీ యొక్క ఆలోచన కంటే ఉన్నతంగా ప్రవర్తించేవాడు. നിങ്ങളുടെ ദൈവം സാഹചര്യങ്ങൾക്കപ്പുറത്ത് പ്രവർത്തിക്കുന്ന ദൈവമാണ്. మీ యొక్క దేవుడు పరిస్థితుల కంటే ఇంకా ఉన్నతంగా ప్రవర్తించేవాడే നിങ്ങൾ ఉన్నాడు. ആരാധിക്കുന്ന ദൈവം നിങ്ങളുടെ വിചാരങ്ങൾക്കപ്പുറത്ത് പ്രവർത്തിക്കുന്ന ദൈവമാണ്. మీరు ఆరాధిస్తున్న దేవుడు మీ యొక్క వేదనల కంటే, మీ యొక్క చింతల కంటే ఇంకా ఉన్నతంగా ప్రవర్తించేవాడే ഇവിടെ ఉన్నాడు. ഹാഗാർ തീരുമാനിച്ച് ഉറച്ചിരിക്കുകയാണ്, തുരുത്തിയിലെ വെള്ളം തീർന്നു പോയി, ഞാൻ നിൽക്കുന്ന സ്ഥലം മരുഭൂമിയാണ്, വെള്ളം കിട്ടുവാൻ സാധ്യതയില്ല, എൻ്റെ കുഞ്ഞും മരിക്കും നിശ്ചയം. ఇక్కడ హాగర్ ఎంతో గట్టిగా అనుకుంది, నేను ఉంటుంది ఇప్పుడు ఎడారిలో, నాకు ఒక తుత్తి నీళ్లు ఎక్కడ కూడా దొరకవు, నా బిడ్డ యొక్క చావు నిశ్చయము ఖచ్చితంగా అవుతుందని హాగర్ అనుకుంది. നിങ്ങൾ പറയുകയാണ്, എൻ്റെ കുഞ്ഞിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഒരു സാധ്യതയും ഞാൻ കാണുന്നില്ല. మీరు అనుకోవచ్చు, నా పిల్లల కొరకు ఏ ఒక్క అనుకూలమైన
పరిస్థితి నేను చూడట్లేదు అని, ആമേൻ. എന്റെ കുഞ്ഞിന്റെ വിവാഹത്തിന് വേണ്ടി ഞാൻ യാതൊരുവിധ സാഹചര്യങ്ങളും കാണുന്നില്ല. నా బిడ్డల యొక్క వివాహం కొరకు ఏ ఒక్క అనుకూలమైన పరిస్థితి నేను చూడట్లేదు అనుకోవచ్చు. ആമേൻ. എന്റെ തലമുറകൾക്ക് വേണ്ടി ഞാൻ ഒരു വഴിയും കാണുന്നില്ല. నా బిడ్డల కొరకు ఒక్క మంచి దారి కూడా నేను చూడట్లేదు എന്റെ అనుకోవచ్చు. ഭാവിക്ക് വേണ്ടി ഞാൻ ഒരു വഴിയും കാണുന്നില്ല. నా భవిష్యత్తు కొరకు ఏ ఒక్క దారిని కూడా నేను చూడట్లేదు ഞാനൊരു വിവാഹ అనుకోవచ్చు. ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ എനിക്കൊരു സാധ്യതയും കാണുന്നില്ല. నేను వివాహ బంధంలోకి ప్రవేశించడానికి ఏ ఒక్క ద్వారం కూడా నేను చూడట్లేదు అని പക്ഷേ మీరు കർത്താവ് అనుకోవచ్చు. പറയുന്നു, നിന്റെ ചിന്തകൾക്കപ്പുറത്ത് ഞാൻ പ്രവർത്തിക്കും. కానీ మీ అందరితో ఈ కాల సమయంలో దేవుడు చెప్తున్నాడు, మీ ఆలోచనల కంటే ఉన్నతంగా నేను ప్రవర్తిస్తాను എന്റെ అని. കടബാധ്യത നിന്ന് കയറുവാൻ ഞാൻ ഒരു വഴിയും കാണുന്നില്ല. నా యొక్క అప్పు బాధల నుండి విడుదల పొందడానికి ఏ ఒక్క మార్గము నాకు എന്റെ కనిపించలేదు കുടുംബ అనుకుంటున్నారా? പ്രശ്നങ്ങൾക്കകത്തുനിന്ന് മുന്നോട്ട് പോകുവാൻ ഞാനൊരു സാധ്യതകളും കാണുന്നില്ല. నా కుటుంబ సమస్యల నుంచి విడుదల పొందడానికి ఏ ఒక్క పరిస్థితి నేను చూడట్లేదు പക്ഷേ ഈ പകൽ అనుకుంటున్నారా? കർത്താവ് പറഞ്ഞു, നിന്റെ ചിന്തകൾക്കപ്പുറത്ത് എന്റെ കർത്താവ് പ്രവർത്തിക്കും. కానీ ఉదయకాల సమయంలో దేవుడు మీతో చెప్తున్నాడు, మీ యొక్క ఆలోచనల కంటే ఉన్నతంగా దేవుడు ప్రవర్తిస్తాడు అని. അതിന്റെ 17 to 19 വാക്യങ്ങൾ നിങ്ങളൊന്ന് വായിച്ചേ. అది 21వ అధ్యాయము 17 to 19 వచనాలు మనం చదివితే, ആമേൻ. ദൈവം ബാലന്റെ നിലവിളി കേട്ടു. దేవుడు ఆ చిన్నవాని మొరను వినెను. ദൈവത്തിന്റെ ദൂതൻ ആകാശത്ത് നിന്ന് ഹാഗാറിനെ വിളിച്ചവളോട്, ഹാഗാറേ നിനക്കെന്ത് എന്ന് ചോദിച്ചു. అప్పుడు దేవుని దూత ఆకాశం నుండి హాగారుని పిలిచి, హాగారు నీకేమి వచ్చినది అని అడిగిను. നീ ഭയപ്പെടണ്ട, ബാലൻ ഇരിക്കുന്നിടത്ത് അവന്റെ നിലവിളി ദൈവം കേട്ടിരിക്കുന്നു. భయపడకుము, ఆ చిన్నవాడున్న చోట దేవుడు వాని స్వరము విని ఉన్నాడు. നീ ചെന്ന് ബാലനെ താങ്ങി എഴുന്നേൽപ്പിച്ചു കൊള്ളുക, ഞാൻ അവനെ ഒരു വലിയ ജാതിയാക്കുമെന്ന് അരുളി ചെയ്തു. నీవు లేచి ఆ చిన్నవాన్ని లేవనెత్తి నీ చేత పట్టుకొనుము, వానిని గొప్ప జనముగా చేసేదనని ఆమెతో అనెను. ഹല്ലേലൂയ. അവളുടെ കണ്ണു തുറന്നു. అప్పుడు దేవుడు ఆమె కన్నులను తెరిచినందున അവൾ ഒരു നീരുറവ കണ്ടു. ఆమె ఒక నీళ్ళ ఊటను చూచెను. ചെന്ന് തുരുത്തിയിൽ വെള്ളം നിറച്ച് ബാലനെ കുടിപ്പിച്ചു. వెళ్ళి ఆ తుత్తి నీళ్లతో నింపి చిన్నవానికి త్రాగనిచ్చెను. ഹാഗാർ വിചാരിച്ചു കൊണ്ടിരുന്നത് തന്റെ കുഞ്ഞു മരിച്ചു പോകും. హాగరు ఏమని ఆలోచిస్తుంది, తన బిడ్డ చనిపోతుంది കാരണം అని. അവൾ നിൽക്കുന്ന ഇടം മരുഭൂമിയാണ്. ఎందుకంటే తను వెళ్తుంది, తను ఉంటున్నది ఒక ఎడారిలో. വെള്ളം കിട്ടാൻ സാധ്യതയില്ല. అసలు అక్కడ నీళ్లు దొరకడానికి ఏ ఒక అవకాశం కూడా లేదు. എന്നാൽ അവളുടെ ചിന്തകൾക്കപ്പുറത്ത് പ്രവർത്തിച്ചൊരു ദൈവമുണ്ട്. కానీ తన ఆలోచనల కంటే ఉన్నతంగా ప్రవర్తించిన ఒక దేవుడు ఉన్నాడు. കാലം നീ കടന്നു പോകുന്ന സാഹചര്യങ്ങളുടെ വലിപ്പം കണ്ടിട്ട് നീ ചിലതൊക്കെ മനസ്സിൽ കരുതി വെച്ചിരിക്കുന്ന നിന്റെ വിചാരങ്ങൾക്കപ്പുറത്ത്, നിന്റെ ചിന്തകൾക്കപ്പുറത്ത് നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. కొన్నిసార్లు మీరు కూడా మీ యొక్క పరిస్థితులను చూసి ఒక విషయాలను ఈ విధంగానే జరుగుతాయి అని అనుకుంటున్నారేమో, కానీ మీ యొక్క ఆలోచనల కంటే, మీ యొక్క విచారాల కంటే ఉన్నతంగా ప్రవర్తించేవాడై ఉన్నాడు మీ ഈ దేవుడు. പകൽ വിശ്വസിക്കുക സഹോദര. ఈ యొక్క రోజున మీరందరూ విశ్వసించండి. ഈ പകൽ విశ్വസിക്കുക സഹോദരി. ఈ యొక్క ఉదయకాల సమయంలో നീ విశ్వసించండి. ചിന്തിക്കുന്ന പോലെ യാതൊന്നും സംഭവിക്കത്തില്ല. അപായങ്ങളൊന്നും നിനക്ക് സംഭവിക്കത്തില്ല. మీరు ఆలోచిస్తున్నట్టు ఏ యొక్క అపాయం కూడా మీకు നീ ചിന്തിക്കുന്ന సంభవించదు. ഈ സാഹചര്യങ്ങളെ കണ്ടിട്ട് നീ വിചാരിച്ചിരിക്കുന്ന പോലെ തകർച്ചകൾ നിനക്ക് സംഭവിക്കത്തില്ല. మీ యొక్క పరిస్థితులను చూసి మీరు ఆలోచిస్తున్నట్టు, మీరు ఊహిస్తున్నట్టు ఏ యొక్క అపాయం కూడా మీకు సంభవించదు. ആമേൻ. നിന്റെ ചിന്തകൾക്കപ്പുറത്ത് പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. మీ యొక్క ఆలోచనల కంటే ఉన్నతంగా ప్రవర్తించే దేవుడు ఉన్నాడు. അവൻ ഇന്ന് പകലും നിനക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യും. ఆ దేవుడు ఈ రోజు కూడా మీ కొరకు అద్భుతాలు చేస్తాడు. ആമേൻ. പ്രൈസ് ദി ലോർഡ്. ബാലന്റെ നിലവിളി കേട്ട് അവന് വേണ്ടി അത്ഭുതത്തെ ചെയ്ത ദൈവം ഇന്നും ജീവിക്കുന്ന ദൈവമാണ്. ఆ యొక్క పిల్లవాని యొక్క మొరను విని అద్భుతాలు చేసిన దేవుడు ఈ రోజు కూడా సజీవంగా ఉన్నాడు. ഹാഗാറിന്റെ ചിന്തകളെ മാറ്റി എഴുതിയ ദൈവം നിന്റെയും ചിന്തകളെ മാറ്റി എഴുതി ഒരു അത്ഭുതം ചെയ്യുവാൻ ഇന്ന് പകൽക്കാലം അവൻ വിശ്വസ്തനാണ്. హాగరు యొక్క ఆలోచనలను తీసివేసి పక్కన పెట్టి ఉన్నతంగా ప్రవర్తించిన దేవుడు మీ కొరకు కూడా గొప్ప కార్యాలు ഈ చేస్తాడు. പകൽക്കാലം നിങ്ങൾ വിശ്വസിക്കുക. ఈ యొక్క ఉదయకాల సమయంలో మీరు విశ్వసించండి. പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നു, పరిశుద్ధాత్మ మీతో చెప్తున్నాడు, നിങ്ങളുടെ ചിന്തകൾക്കപ്പുറത്ത് അവൻ പ്രവർത്തിക്കും. మీ యొక్క ఆలోచనల కంటే ఉన్నతంగా దేవుడు ഈ ప్రవర్తిస్తాడు. പകൽ നമുക്ക് പ്രാർത്ഥിക്കാം. ఈ రోజు ప్రార్థన പിതാവേ, చేస్తాం. ഈ സന്ദേശം കാണുന്ന ഓരോ വ്യക്തികൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. దేవా, ఈ యొక్క సందేశము వింటున్న ప్రతి ఒక్క జనుల కొరకు ప్రార్థన ഇന്ന് അവരോട് చేస్తున్నాం. സംസാരിച്ച വചനത്തിന്റെ ശക്തി അവരുടെ മേൽ വ്യാപരിക്കട്ടെ. దేవా, ఈ వాక్యం యొక్క శక్తి వాళ్ళందరి జీవితంలో మీరు నెరవేర్చండి. അസാധാരണമായ ദൈവപ്രവർത്തികൾ അവർ കാണട്ടെ. అసాధారణమైన దేవుని యొక్క ప్రవర్తన മരുഭൂമിയിൽ നീറുകളെ തുറക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി അവർ കാണട്ടെ. ఎడారిలో నీటి ఊటలను తెరిచే దేవుని యొక్క ప్రవర్తనాలు వాళ్ళ లైఫ్ లో చూడాలి. സാഹചര്യങ്ങൾക്ക് അതീതമായി പ്രവർത്തിക്കുന്ന ദൈവകരം ഇന്ന് പകൽക്കാലം അവർക്ക് വേണ്ടി ചലിക്കണ്ടപ്പാ. పరిస్థితుల కంటే ఉన్నతంగా ప్రవర్తించే దేవుని యొక్క హస్తము వాళ్ళకి తోడుగా സ്വർഗ്ഗം ఉండాలి. അങ്ങനെ ചെയ്തുകൊണ്ട് ഞങ്ങൾ നന്ദി പറയുന്നു. పరలోకం ఆ విధంగా జరిగించినందుకు వందనాలు. അത്ഭുതങ്ങളും അടയാളങ്ങളും ഈ ജനം കാണട്ടെ. అద్భుతాలు, ఆశ్చర్య కార్యాలు ఈ జనులు చూడాలి. വലിയ അത്ഭുതങ്ങളുടെ സാക്ഷ്യങ്ങൾ എഴുന്നേൽക്കട്ടെ. గొప్ప అద్భుత సాక్ష్యాలు ఈ బిడ్డల నుంచి లేవనెత్తండి. സ്വർഗ്ഗം അങ്ങനെ ചെയ്തുകൊണ്ട് ഞങ്ങൾ നന്ദി പറയുന്നു. పరలోకం ఆ విధంగా జరిగిస్తున్నందుకు వందనాలు. യേശുവിന്റെ നാമത്തിൽ തന്നെ. యేసు నామములో అడిగి వేడుకుంటున్నాం తండ్రి. അതേ പ്രിയമുള്ളവരെ, നിങ്ങൾ ചിന്തിക്കുന്നതിനപ്പുറത്ത് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യും.
అదే ప్రియ దేవుని బిడ్డలారా, మీరు ఆలోచిస్తున్న కంటే ఊహిస్తున్న దానికంటే ఉన్నతంగా ప్రవర్తించే దేవుడు అయి ఉన్నాడు మన దేవుడు. Amen. God bless you. దేవుడు అందరిని దీవించి ఆశీర్వదించిన గాక. Amen. ఆమేన్.